Hello everyone, welcome to Maima's cooking class. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു ബേക്കാണ്, ഒരു വെജ് ബേക്കാണ്, പൈ എന്നൊക്കെ പറയാം. ഇത് നമുക്ക് ആക്ച്വലി ഡിന്നറിനും ലഞ്ചിനും ഒക്കെ സെർവ് ചെയ്യാൻ നല്ലതാണ്. ഒരു ഗാർലിക് ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്കൊരു മീലായിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ അത് ചെയ്യാനായിട്ട് ആദ്യം തന്നെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് സോട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനൊരു പാൻ ഹീറ്റ് ചെയ്യുവാണ്. ഓയിലിന് പകരം ഞാൻ കുറച്ച് ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. ബട്ടറോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, ഒലിവ് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഓക്കെ, നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഗാർലിക്, ഞാനൊരു 6 അല്ലി ഗാർലിക് ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തേക്കുന്നതാണ്, അതിനകത്തേക്ക് ഇടാം. ഗാർലിക്കിൻ്റെ ആ റോ സ്മെല്ല് പോയി നല്ലൊരു മണം വരുമ്പോൾ ചോപ്പ് ചെയ്ത് അണിയൻ ഒരു സവാള ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഇത് വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റിയ സാധനമാണ്. ബിക്കോസ് ഒരുപാട് വെജിറ്റബിൾസ് ഇതിനകത്തുണ്ട്. തന്നെ ഇത് നല്ല ടേസ്റ്റിയാണ്, തന്നെ സാധനം ഇത് വെജിറ്റബിൾസ് എല്ലാം കഴിച്ചു പോകും. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണ്, വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഓപ്ഷനായത്. ഓക്കെ, അണിയൻസും സോഫ്റ്റായി. അടുത്ത് നമുക്ക് ഇടാനുള്ളത് ഇതിനകത്ത് മഷ്റൂംസാണ്. മഷ്റൂംസ് ഞാൻ 200 grams മഷ്റൂംസാണ് ഈ അളവിലിടുന്നത് കേട്ടോ. ഓരോ മഷ്റൂമും 4ആയിട്ട് കീറിയാണ് എടുത്തേക്കുന്നത്. ഇത്തിരി ഫൈൻ ചോപ്പ് ചെയ്തിട്ടില്ല, ഓരോന്നും 4 പീസസായിട്ട് കട്ട് ചെയ്ത്, ഇച്ചിരി വലിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടേക്കണം. ഓക്കെ, മഷ്റൂംസ് ഇട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് ബേബി കോൺ ആഡ് ചെയ്യാം. ബേബി കോൺ ഞാൻ 4 എണ്ണം എടുത്തേക്കുന്നത്. അതിനെ ഇതേപോലെ ചെറിയ ചെറിയ സ്ലൈസസായിട്ട്, തിന്നായിട്ടുള്ള സ്ലൈസസായിട്ട് കട്ട് ചെയ്ത് എടുത്തേക്കുക. ഇത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഇപ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സ്, നമ്മളിതിനകത്ത് എരിവിന് പെപ്പർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, വേറെ മുളക് പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഞാൻ ചേർക്കുക. ഒരു 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അപ്പം തന്നെ കുറച്ച് സോൾട്ടും. ഈ വെജിറ്റബിൾസ് കുക്ക്ഡാണ്, മഷ്റൂംസിൽ നിന്നുള്ള വെള്ളം ഇറങ്ങും കേട്ടോ, അത് അതിൻ്റെ ഒരു പരുവം. നമ്മൾ ഒരു ബൈറ്റ് എടുത്ത് നോക്കിയാൽ കോണിന് ചെറിയൊരു ബൈറ്റേ പാടുള്ളൂ. അതായത് ഒരു 3/4 വെന്തിട്ടിരിക്കണം, ഭയങ്കര സോഫ്റ്റായി പോവല്ല, ആ ഒരു പരുവത്തിൽ വേണം സ്റ്റോപ്പ് ചെയ്യാനായിട്ട്. ചില്ലി ഫ്ലേക്സ് ഞാൻ ഉപയോഗിച്ചേക്കുന്ന കാശ്മീരി ചില്ലിയുടെ ഫ്ലേക്സാണ്, അപ്പോൾ അതുകൊണ്ട് വലിയ എരിവ് ഉണ്ടാകത്തില്ല. എരിവ് അവരവരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തോണം. കൂടുതൽ വേണമെങ്കിൽ പെപ്പറൊക്കെ ആഡ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, കോൺ കുക്കായി. ഞാനത്തേക്ക് പാലക്ക ആഡ് ചെയ്യുക. ഇപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത് ഒരു ബഞ്ച് പാലക്ക, മെഷർ ചെയ്ത് നോക്കിയാൽ 1.5 കപ്പോളം പാലക്കുണ്ട് കേട്ടോ. അത് ചുമ്മാ സ്ലൈസ് ചെയ്തേക്കുക, റഫായിട്ട് സ്ലൈസ് ചെയ്തേക്കുക, ഇതിനകത്തേക്ക് ഇടുക. അതിൻ്റെ ഒപ്പം തന്നെ 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പ്യൂറി, 1/2 ടീസ്പൂൺ ഷുഗർ, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ടൊമാറ്റോ പ്യൂറി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പല ബ്രാൻഡിൻ്റെ അവൈലബിളാണ്, അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ തന്നെ മിക്സിയിൽ ഒരു ടൊമാറ്റോ എടുത്ത് പ്യൂറി ചെയ്തിട്ടെടുക്കാം. ഓക്കെ, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്യൂറി ആണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ ഇടണം, പാലൊക്കെ ഇടുന്നതിന് മുമ്പേ ഇട്ടെന്ന് അതിൻ്റെ പച്ചമണം കളയണം.
നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഇതിനകത്തുള്ള വെള്ളം വാട്ടർ കണ്ടൻറ്റ് ഫുൾ പോകണം, അതുവരെ ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഒട്ടും വെള്ളമായി ഇല്ലാണ്ട് ഡ്രൈ ആക്കി എടുക്കുക. ഓക്കെ, ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ലാസ്റ്റ് ഇടാനുള്ളത് പനീറാണ്. പനീർ ഒന്ന് ക്രംബിൾ ചെയ്തിട്ടിടുക, ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടിടുക കേട്ടോ. അപ്പോൾ പനീറിൽ നിന്ന് നമുക്ക് വേണ്ട പ്രോട്ടീനുമായി നല്ലൊരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു മീലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാം ഡ്രൈ ആയി ടേസ്റ്റ് ചെയ്യുക. ആവശ്യത്തിന് സോൾട്ട് ആൻഡ് പെപ്പർ ലാസ്റ്റ് വേണമെങ്കിൽ ഇടുക. അപ്പോൾ ഇത് എൻ്റെ എല്ലാം കറക്റ്റാണ്. ഞാനിതൊരു ബേക്കിംഗ് ഡിഷിലേക്ക് മാറ്റുക. ഇതിനകത്തേക്ക് ഒരു സാധനം കൂടി ഇടാനുണ്ട്. പാഴ്സലേ കുറച്ച് ആഡ് ചെയ്യാനായിട്ടുണ്ട്. പാഴ്സലേ കയ്യിലില്ലാത്തവർക്ക് കൊറിയാൻഡർ ലീവ്സ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രൈഡ് ഹെർബ്സ് ഉണ്ടെങ്കിൽ, പാഴ്സലൊക്കെ ഡ്രൈഡായിട്ട് കിട്ടും, അതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ ഈ ബേക്കിൻ്റെ ബേസായി ഇത് ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. എല്ലാ ബേക്കും നമ്മൾ ഒന്നുകൂടെ സോസി ആക്കാനായിട്ട് നമ്മൾ ഇച്ചിരി വൈറ്റ് സോസ് ഉണ്ടാക്കും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വൈറ്റ് സോസ് ഉണ്ടാക്കി എൻ്റെ പുറത്ത് ഒഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വൈറ്റ് സോസ് ഉണ്ടാക്കാം. അപ്പോൾ വൈറ്റ് സോസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ സോസ് പാൻ വെച്ചു, ഒന്ന് ഹീറ്റ് ചെയ്യാം. ഈ സോസ് പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ, വൈറ്റ് സോസ് എന്ന് പറഞ്ഞൊന്നുമില്ല, ബട്ടർ, മൈദ, മിൽക്ക്, ഈ ഒരു റേഷ്യോ കേട്ടോ, ഈ ഒരു അളവിൽ കുക്ക് ചെയ്തെടുക്കുന്നതാണ് വൈറ്റ് സോസ്. അപ്പോൾ വൈറ്റ് സോസ് എപ്പോഴും നമ്മുടെ നമ്മൾ പാസ്തയ്ക്ക് അല്ലെങ്കിൽ പയ്യ് ബേക്ക് ഒക്കെ ഉണ്ടാക്കും, നമ്മൾ യൂസ് ചെയ്യും. അതൊന്നുകൂടെ ടേസ്റ്റി ആക്കും, ഒന്നുകൂടെ ക്രീമിയർ ആക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ബട്ടർ മെൽറ്റായി, അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മൈദ, ഇതിലേക്ക് 1.5 കപ്പ് പാല് ചേർക്കാം. അപ്പം മൈദ ഇട്ടൊന്ന് നന്നായിട്ട് പതഞ്ഞ് വരും കേട്ടോ. ആ സ്റ്റേജിൽ പാല് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇത് തിക്കാവുന്ന വരെ കുക്ക് ചെയ്തെടുക്കുക. നല്ലൊരു ബോയിൽ വരുമ്പോഴത്തേക്ക് അത് കുക്കാവും. എപ്പോഴും പാലൊഴിക്കുമ്പോൾ ഒത്തിരി തിക്കാണെങ്കിൽ കുറച്ചും കൂടെ പാലൊഴിക്കുക. യൂഷ്വലി ഈ അളവിൽ കറക്റ്റ് ആയിരിക്കും. 1.5 കപ്പ് പാൽ ഈ അളവിന് ചേർത്താൽ കറക്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഈ വൈറ്റ് സോസ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്തേക്ക് ചീസ് ആഡ് ചെയ്യാം. ഒന്നുകൂടെ റിച്ച് ആക്കണമെങ്കിൽ ചീസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇച്ചിരി ആ ഒരു ചീസി ഫ്ലേവറും കൂടെ വൈറ്റ് സോസിൽ കിട്ടും. കണ്ടിന്യൂസ് ഇളക്കണം, അല്ലെങ്കിൽ കട്ട കിട്ടും കേട്ടോ. ബിക്കോസ് മൈദയും ഇതുകൂടെ നന്നായിട്ട് മിക്സ് ആയില്ലെങ്കിൽ അടിയിൽ കട്ട കെട്ടാം. അതുകൊണ്ട് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, നല്ലൊരു ബോയിൽ വന്നു. തിക്കായിക്കോട്ടെ. അത്യാവശ്യം തിക്കായിട്ടുണ്ട്. ഇത് ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇനി ആവശ്യത്തിന് പെപ്പറും സോൾട്ടും ചേർക്കാം. 1/2 ടീസ്പൂൺ പെപ്പർ ചേർത്തു. സോൾട്ട് ഒരു 1/4 ടീസ്പൂൺ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സോൾട്ടോടെ ചേർക്കുക. ഈ മിക്സ്ചർ ഈ ബേക്കിൻ്റെ മേലേക്ക് ഒഴിക്കുക. ഇതിൻ്റെ മേലെ വേണേൽ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തിടാം, എന്നിട്ട് ബേക്ക് ചെയ്യാം. അപ്പോൾ ഇച്ചിരി കളർ കിട്ടും. അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഡയറക്റ്റ് അത്രയും റിച്ച് ആക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നേരെ എടുത്ത് ബേക്ക് ചെയ്യാൻ വെക്കുക. ഇത് ബേക്ക് ചെയ്യുന്നത് ഒരു 20 മിനിറ്റ് 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത അവനിൽ വെച്ചിട്ട് 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യുക അവൻ. എന്നിട്ട് അതിനകത്ത് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ചീസ് മേലെ ഇടുന്നുണ്ടെങ്കിൽ ആ ചീസ് മെൽറ്റായിട്ടൊരു ഗോൾഡൻ കളർ കിട്ടും. ആ ഒരു കളർ ആകുമ്പോൾ എടുക്കാം. ബേക്ക് ചെയ്യാനായിട്ട് ഞാൻ വെക്കുക. ഇതാകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ അവനിൽ ഒരു 20-25 മിനിറ്റ്സ് വെച്ചു. ഇനി അത് എടുക്കാം.
ഓക്കെ, ഞാൻ ചീസൊന്നും ഇടാത്തതുകൊണ്ടാണ്. ചീസ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. നമ്മൾ അത്ര റിച്ച് ആക്കിയില്ല ഞാൻ. അപ്പം ഈ ഒരു പൈ ട്രൈ ചെയ്യുക. ഇതിൻ്റെ കൂടെ ഗാർലിക് ബ്രെഡ് നല്ലൊരു കോമ്പിനേഷൻ, അല്ലെങ്കിൽ ഇവൻ പ്ലെയിൻ ബ്രെഡിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാം. ഗാർലിക് ബ്രെഡ് വേറൊരു എപ്പിസോഡ് ഞാൻ കാണിക്കാം. ഗാർലിക് ബ്രെഡിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് ഇടയ്ക്കൊരു ഡിന്നറായിട്ടോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യാം, അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ വേണമെങ്കിൽ സെർവ് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കൊരു ചേഞ്ച് വേണമെങ്കിൽ ഇങ്ങനെ ഒരു പൈയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബേക്കോ ഒക്കെ നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാം. ഓക്കെ, ഇതേപോലെ നല്ല വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. Till then, bye.